നമസ്കാരം. നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഫ്രീഡം ഫൈറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഫ്രീഡം സ്ട്രഗിൾ, അങ്ങനെ പല പല കാര്യങ്ങൾ, ഇപ്പോൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്, അതുപോലെ ജാലിയൻ വാലാബാഗ്, അങ്ങനെ ഒരുപാട് സമരമുഖങ്ങൾ, ദണ്ഡി യാത്ര, അങ്ങനെ പല പല കാര്യങ്ങളെക്കുറിച്ച് ചരിത്ര സംഹിതകളായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വളരെ കുറച്ച് മാത്രം പഠിച്ച ഒരു സംഭവമുണ്ട്. 1946 ഫെബ്രുവരിയിൽ നടന്ന നേവൽ മ്യൂട്ടിനി അഥവാ നേവൽ സമരത്തെക്കുറിച്ച് നമ്മൾ അധികമൊന്നും പഠിച്ചിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അതിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങളും വ്യത്യസ്തമായ അനുഭവങ്ങളും തേടിപ്പോയാൽ ഈ 46 ഫെബ്രുവരി 18 മുതൽ ഏതാണ്ട് 23 വരെ വളരെ കുറച്ച് കാലം ഈ സമരം നീണ്ടുന്നുള്ളൂ. മാത്രമല്ല ഏതാണ്ട് 20,000-ത്തിലധികം ഇന്ത്യൻ പട്ടാളക്കാരാണ് ഇതിൽ പങ്കെടുത്തത്. സത്യം പറഞ്ഞാൽ ഈ സമരം കണ്ടാണ് ബ്രിട്ടീഷുകാർ പേടിച്ച് വാലും ചുരുട്ടി ഓടിയത്. അല്ലാതെ ഇവിടെ മൗണ്ട് ബാറ്റൻ പ്രഭുവുമായും അല്ലെങ്കിൽ മൗണ്ട് ബാറ്റൻ പ്രഭുവിൻ്റെ ഭാര്യയുമായി ജവഹർലാൽ നെഹ്റു ചർച്ച നടത്തിയത് കൊണ്ടോ അങ്ങനെയുള്ള സംഭവങ്ങളും ഇപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അതിനെ ഒന്നും വിമർശിക്കുന്നില്ല. ചരിത്രത്തിൻ്റെ ഭാഗമാക്കി വച്ചിരിക്കുകയാണല്ലോ, വളച്ചൊടിക്കപ്പെട്ട ചരിത്രമാണെങ്കിൽ കൂടി അങ്ങനെയാണല്ലോ വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭഗത് സിംഗിൻ്റെ ചരിത്രവും ഒക്കെ തന്നെ ആ രീതിയിലാണ് വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നത്. ഭഗത് സിംഗിനെ റെവല്യൂഷനിസ്റ്റായിട്ടും കമ്മ്യൂണിസ്റ്റായിട്ടും ഒക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. ഒപ്പം സ്വാമി വിവേകാനന്ദനെ കൂടി ഇടതുപക്ഷക്കാർ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഈ 46 നേവൽ മ്യൂട്ടിനിയിൽ ഇടതുപക്ഷം വലിയ ഒരു സ്വാധീനം സപ്പോർട്ടായിട്ട് നിന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പറയുന്നത് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും തുടങ്ങിയ പ്രവർത്തകരുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഒക്കെ വാദമുഖങ്ങൾ കൊണ്ടും സമര ചരിത്രങ്ങൾ കൊണ്ടുമൊക്കെയാണ് ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെഹ്റുവും കൂട്ടരും ഒക്കെ തന്നെ ഈ ഒരു കാര്യത്തിന്, നേവൽ മ്യൂട്ടിനിക്ക് എതിരായിരുന്നു എന്നുള്ളതാണ് സത്യം. ലീഗും ഒക്കെ തന്നെ എതിരായിരുന്നു. ലീഗിനെ വെട്ടിമുറിക്കണമല്ലോ, അതായിരുന്നല്ലോ അവരുടെ ആവശ്യം. അപ്പോൾ ഈ ഒരു സമരം ഏറ്റെടുത്തതിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേലും നേതാജി സുഭാഷ് ചന്ദ്രബോസുമാണ്. അതുകൊണ്ടാണ് ഇവരെ കൂടി തമസ്കരിച്ചുകൊണ്ടാണ്, ഇവരുടെ ചരിത്രവും മറ്റ് വസ്തുതകളും തമസ്കരിച്ചുകൊണ്ടാണ് നേവൽ മ്യൂട്ടിനി എന്ന് പറയുന്ന ആ ചരിത്ര സംഹിതയെ നമ്മൾ പഠിച്ചിരിക്കുന്നത്, നമ്മുടെ പാഠപുസ്തകങ്ങളിലേക്ക് ആവിർഭാവം ചെയ്തിരിക്കുന്നത് എന്നതാണ് സത്യം. ഇത്തരം ചരിത്രങ്ങളെയും ചരിത്ര സംഹിതകളെയും യാഥാർത്ഥ്യബോധത്തോടെ കൂടിയുള്ള വസ്തുതകളെയും ഇങ്ങനെ തമസ്കരിക്കരുത്. ചരിത്രങ്ങൾ ചികഞ്ഞെടുത്തു കഴിഞ്ഞാൽ സത്യാവസ്ഥകൾ പുറത്തു വരും. 1946 20,000-ത്തോളം ഇന്ത്യൻ പട്ടാളക്കാർ ബ്രിട്ടീഷ് റോയൽ കമാൻഡ് നേവിക്കെതിരെ, ബ്രിട്ടീഷ് പട്ടാളക്കാർക്കെതിരെ നടത്തിയ അതിശക്തമായ സമരം കൊണ്ട് തങ്ങൾ ഒരു വലിയ അഗ്നിഗോളത്തിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. ഇവിടെ ഇന്ത്യൻ പട്ടാളക്കാർ, ഇന്ത്യൻ സൈന്യം ഒക്കെ ഒരുമിച്ചാൽ തങ്ങൾ നാണം കെട്ട് തോറ്റോടുകയുള്ളൂ എന്നുള്ള സത്യം ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായത് കൊണ്ടാണ് അവർ ഓടി ഒളിച്ചത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ഓടിപ്പോയത്. നെഹ്റുവിനും ഒക്കെ ഒരു ആഗ്രഹമുണ്ടായിരുന്നത് ബ്രിട്ടീഷ് സഹകരണത്തോടുകൂടി തന്നെ ഇന്ത്യയിൽ ഒരു ഭരണം വേണമെന്നായിരുന്നു. അത്തരത്തിലും ചരിത്ര സംഹിതകളിൽ പലയിടത്തും കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരെ സഹകരിപ്പിച്ചുകൊണ്ട്, അതായത് കൊളോണിയലിസ്റ്റ് ചിന്താഗതികളെ ഒക്കെ ഇവിടെ ആവിഷ്കരിച്ചുകൊണ്ട്, ഇവിടെ ഈ മണ്ണിൽ വേരൂന്നാൻ അനുവദിച്ചുകൊണ്ട്, വികസനത്തിൻ്റെ പേരും പറഞ്ഞ് അതും പറഞ്ഞ് ഇതും പറഞ്ഞ് ഇവിടെ ഒരു പ്രധാനമന്ത്രിയായി, അല്ലെങ്കിൽ ബ്രിട്ടൻ്റെ പണം കണ്ടുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊഴുകുന്ന പണവും നിക്ഷേപ സാധ്യതകളും കണ്ടുകൊണ്ട് ഇത്തരത്തിൽ ബ്രിട്ടീഷ് സഹകരണത്തോടെ ഒരു സർക്കാർ ഉണ്ടാകണമെന്നായിരുന്നു നെഹ്റു ആഗ്രഹിച്ചത് എന്ന് പറയപ്പെടുന്നു. നെഹ്റുവിൻ്റെ ചരിത്രവും നെഹ്റുവിൻ്റെ പശ്ചാത്തലവും ഒക്കെ ഇതിനു മുൻപും പല വാർത്തകളിൽ പറഞ്ഞതായതുകൊണ്ട് ഗിയാസുദ്ദീൻ ഗാസിയുടെ കാര്യമൊക്കെ അറിയാമല്ലോ. അല്ലെങ്കിൽ നെഹ്റു എന്ന് പറയുന്ന പണ്ഡിറ്റ് വിഭാഗത്തിൽ കാശ്മീരിൽ ഒരു വിഭാഗം പോലുമില്ല സർനെയിം നെഹ്റു ആയിട്ട്. നമുക്കറിയാം മോത്തിലാൽ നെഹ്റുവിൻ്റെയും ഈ മൈമുനാഭികം എന്നറിയപ്പെടുന്ന ഇന്ദിരാ പ്രിയദർശിനിയുടെയും ഒക്കെ കഥകൾ ചരിത്രങ്ങളിലും അതുപോലെ തന്നെ പുസ്തകങ്ങളിലുമൊക്കെ ഇപ്പോൾ ധാരാളം വരുന്നുണ്ട്. നമ്മളതേ അതിനെയൊന്നും വിമർശിക്കുന്നില്ല. നമ്മളതൊക്കെ എന്ത് പറയുക, പലതരത്തിൽ വളച്ചൊടിക്കപ്പെട്ട ചരിത്രങ്ങളാണ്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം തേടിപ്പോകുമ്പോൾ ഇതൊക്കെയാണ് കിട്ടുന്നത് എന്നാണ് ഇതൊക്കെ വാർത്തയാക്കുന്നവർ പറയുന്നത്. അത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും 46 നേവൽ സമരം എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം, ആ ഒരു സമരം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യലബ്ധി ഇനിയും താമസിച്ചേനെ എന്നുള്ള ആ യാഥാർത്ഥ്യ ബോധത്തോട് കൂടി വേണം നമ്മൾ സ്വാതന്ത്ര്യ സമരത്തെയും സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയും കുറിച്ച് പഠിക്കാൻ എന്ന് മാത്രം പറയുന്നു. ഇപ്പോൾ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇപ്പോൾ ഇവിടെയുള്ള മുസ്ലിം ലീഗ്, അത് പോട്ടെ പാകിസ്ഥാനിലേക്ക് പോയ ലീഗുമൊക്കെ ഉണ്ട്, ഇവരൊക്കെ വലിയ വലിയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ഖദർ തൊപ്പി വെച്ചതിൻ്റെയും ജയിലിൽ കിടന്നതിൻ്റെയും ഒക്കെ കഥ പറയുമ്പോൾ ഈ ഇത്തരമൊരു സായുധ വിപ്ലവം ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടതാണ് നേതാജിയുടെ നേതൃത്വത്തിൽ, നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ നേതൃത്വത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ അനുവാദത്തോടുകൂടി അദ്ദേഹം മുൻകൈയെടുത്ത് നടത്തിയ ഈ നേവൽ മ്യൂട്ടിനിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാനുണ്ടായ ഏറ്റവും
പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു സമരം ഇതായിരുന്നു. പക്ഷേ ഇതിനെയൊന്നും ചരിത്രത്തിൽ അത്തരത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. വെറുതെ ഒരു നേവൽ മ്യൂട്ടിനി എന്ന് പറഞ്ഞ് എഴുതി ചേർത്തിരിക്കുന്നു, 46 നടന്നത് എന്നൊക്കെ പറഞ്ഞ് എഴുതി ചേർത്തിരിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ നേവൽ മ്യൂട്ടിനിയാണ്, നേവൽ സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും തിളക്കമാർന്ന സമരമുഖം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുതന്നെയാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണ് ഇന്ത്യ സ്വതന്ത്രയായത്. ഇവിടെ നട്ടലിലുള്ള ഒരു സമൂഹമുണ്ടായിരുന്നു. നേതാജിയുടെ, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സൈന്യം ബ്രിട്ടീഷ് റോയൽ കമാൻഡ് ഓഫ് നേവിക്കെതിരെ ശക്തമായി പോരാടി. ആകെ 8-9 പേർ മാത്രമേ ഈ ഒരു കാഷ്വാലിറ്റിയിൽ മരിച്ചുള്ളൂ. അതായത് ഒരു രക്തരൂക്ഷിതമായൊരു കലാപം പോലും ആയിരുന്നില്ല. പക്ഷേ ഇന്ത്യൻ സെയിലർമാർ, ഇന്ത്യൻ നാവികർ ഒരുമിച്ചപ്പോൾ, 20,000-ൽ വരുന്ന ഇന്ത്യൻ നാവികർ ഒരുമിച്ചപ്പോൾ ശരിക്കും ബ്രിട്ടീഷുകാർ ഞെട്ടി. ബോംബെ മ്യൂട്ടിനി എന്നൊക്കെ ഈ കലാപം അറിയപ്പെടും. മഹാരാഷ്ട്രയിലും ബോംബെ തീരമുഖത്തുമൊക്കെയാണ് ഇത് അരങ്ങേറിയത്. എന്തൊക്കെയായാലും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഇതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഒരു സുവർണ ഏടാണ്. സുവർണ ലിപികളാൽ എഴുതി വെക്കേണ്ട, എന്നാൽ ശരിക്കും എഴുതി വച്ചിട്ടില്ലാത്ത ഒരു ഏടാണ് ഈ നേവൽ മ്യൂട്ടിനി അഥവാ നേവൽ സമരം. ചരിത്രം എത്ര പഴകിയാലും, എത്ര വളച്ചൊടിച്ചാലും, എത്ര അതിനെ വികൃതമാക്കിയാലും, യഥാർത്ഥമായ ആ മുഖം പുറത്തു വരും. സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരുന്നാലും സത്യം പുറത്തു വരും എന്ന് വയലാർ പറഞ്ഞതുപോലെ ആ സത്യം, ആ യാഥാർത്ഥ്യം എന്നായാലും നമ്മൾ അറിയും, പുറത്തു വരും. അടുത്ത തലമുറയിലേക്ക് കൂടി നമ്മളത് പകർന്നു കൊടുക്കുക, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ജയ് ഹിന്ദ്.